ഇന്ന് ഞാൻ പോയത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിലെ ഒരു കുട്ടികളുടെ പാർക്കിലേക്കാട്ടോ. ഈ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 4 ഭാഗവും ഫുള്ള് കാടാണ്. ആ കാടിൻ്റെ സെൻറ്ററിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അവിടേക്കുള്ള യാത്രയിലാട്ടോ ഞങ്ങൾ. പിന്നെ ഫുള്ള് പാറകളാണ്. പാറൻ്റെ മുകളിലാണ് ഇവർ പാർക്കൊക്കെ സജ്ജീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അവിടുത്തെ റൈഡുകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഈ പാർക്ക് കൂടാതെ റിസോർട്ടും ഇവരുടെ കീഴിലുണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ പാർക്കിൻ്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ചുറ്റുഭാഗത്തുള്ള ഈ കാടന കേട്ടോ. ഈ കാടിനോടും ഈ പാർക്കിനോടും ചാരി ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടവും ഉണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. അതെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അഷിത ടീച്ചറെ, ടീച്ചർക്കല്ലേ ടൂറിന്റെ ചാർജ്? കാര്യങ്ങളൊക്കെ എന്തായി? ഒന്നും പറയണ്ട മാഷേ. പിള്ളേർക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായ. ചിലർക്ക് റിസോർട്ട് വേണം, ചിലർക്ക് കാട്, ചിലർക്ക് പാർക്ക് പോലുള്ള സ്ഥലം. പിള്ളേരല്ലേ, ഫോട്ടോയും റീൽസും ഒക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലേ അവർ നോക്കുക. ഇതൊക്കെ ഇത്ര വലിയ സംഭവമാക്കാനുണ്ടോ ടീച്ചറെ? നമ്മുടെ ഗ്രീൻലാൻഡ് റിസോർട്ടിൽ പോയാ പോരെ? ഗ്രീൻലാൻഡ് റിസോർട്ടോ? ടീച്ചറെ, നമ്മുടെ മലയിൽ ഗ്രൂപ്പിന്റെ കീഴിലുള്ള മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് ഗ്രീൻലാൻഡ് റിസോർട്ടിൽ പോയ ഒരു പ്രത്യേക അനുഭവ. അടിപൊളി റിസോർട്ട്, പാർക്ക്, ക്യാമ്പ് ഫയർ, റെയിൻ ഡാൻസ്, സ്വിമ്മിംഗ് പൂൾ, കിഡ്സ് പൂൾ, വാട്ടർഫാൾ, കിഡ്സ് പാർക്ക്, കിച്ചൺ സൗകര്യം, ഗ്രിൽ ചെയ്യാനുള്ള സൗകര്യം, റിസോർട്ടിനോട് ചേർന്നുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ തുടങ്ങി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ശാന്തമായ അന്തരീക്ഷം. ഇതൊക്കെ ഇവിടുത്തെ പ്രത്യേകതയാ. പിന്നെ ആകർഷകമായ പാക്കേജുകളാ ഇവരെ മറ്റു പ്രത്യേകത. ടീച്ചറെ, ഇങ്ങനെയുള്ള ഗ്രീൻലാൻഡ് റിസോർട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിലുള്ളപ്പം എന്തിനാ ടൂറിന് മറ്റൊരു ഓപ്ഷൻ? താങ്ക്സ് മാഷേ. എന്നാ ഞാൻ ഓക്കെ. അപ്പോ പിള്ളേർ ഡബിൾ ഓക്കെ ആയിരിക്കും ഗ്രീൻലാൻഡ് റിസോർട്ടിന്റെ കാര്യത്തില്. എന്നാ ഞാൻ അവിടുത്തെ ഷിബിലിയുടെ നമ്പർ തരാം. ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഷിബിലിയ. ടീച്ചർ ഇപ്പൊ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോളൂ.